ഓടി വരുന്നത് ഇലമുക്കാണ്. അവരങ്ങനെ കൊത്തി കഴിച്ചോളും. കണ്ടോ, അവർ തീറ്റ എടുക്കണേക്കായി മുന്നേ അവർ വരുന്നത് ഇലകൾക്കാണ്. അപ്പോൾ ഇത് നമ്മൾ ആടുകൾക്കും കോഴികൾക്കും മീനുകൾക്കും ഒക്കെ കൊടുക്കാൻ പറ്റും. മനുഷ്യർക്ക് മാത്രമായിട്ടുള്ളതല്ല ഞാൻ ഉണ്ടാക്കണത്. അസ്സലാമലൈക്കും, ഞാൻ സക്കീർ തൃക്കടീരി. ഉപ്പയും കുട്ടികളും എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ഞങ്ങൾ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യണേ. ഓക്കെ, നിങ്ങൾ പുതിയ വീഡിയോ വന്നിട്ടുണ്ട്. നമുക്ക് നേരെ വീഡിയോ കാണാം. ഇപ്പോൾ നമ്മളെ കോഴിക്കൂടുകളുണ്ടല്ലേ, കോഴിക്കൂടിൻ്റെ ഉള്ളിലാണ്. അപ്പോൾ നമ്മളാ തുളസിയും ചീരയും എല്ലാം അതേപോലെ അതങ്ങനെ കെട്ടി വെക്കും കേട്ടോ. മുറിച്ചിട്ട് കൊടുക്കണം, എനിക്ക് മുറിച്ചിട്ട് കൊടുക്കുക, കുഴപ്പമില്ല. പക്ഷെ നമ്മളൊരു സമയക്കുറവുണ്ട്. പക്ഷേ ഇവർക്ക് എന്താ വെച്ചാൽ ഇങ്ങനെ മുറിച്ചിട്ടേക്കാൾ നല്ല ഇങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഒരു കൊത്തി കഴിച്ചോളും കേട്ടോ. ഇതുണ്ടോ, എല്ലാ കൂട്ടിലും ഓരോന്നിങ്ങനെ കെട്ടി വെക്കും. നമുക്ക് നന്നായിട്ട് വെറും തീറ്റ മാത്രം കൊടുത്തിട്ട് ഇവരെ വളർത്തിയാൽ നമുക്ക് മുതലാവില്ല. ഇതിൽ ചീരയും അങ്ങനെ പല ചെടികളും എല്ലാം പാടെ മിക്സ് ചെയ്തിട്ടുള്ളതാണ്. തുളസിയും എല്ലാം ഉണ്ട്. ഓക്കെ, അപ്പോൾ അതേപോലെ നമ്മൾ തീറ്റപാത്രം കണ്ടില്ലേ, പാത്രത്തിൽ ഫുള്ളാക്കണമെന്നില്ല. അവർ വേണ്ട അത്ര ഇത് മതി, തീറ്റ മതി. അതേപോലെ നമ്മളെ പച്ചമരുന്നൊക്കെ ഉള്ള വെള്ളമാണ്. ഇതിപ്പോൾ നമ്മളത് ഈ തണുപ്പ് കാലത്ത് നമ്മളിത് ചെയ്തുകൊണ്ടിരിക്കണം. എന്നാലാണ് നമ്മളെ കോഴികളൊക്കെ ഒന്ന് ഉഷാറായിട്ട് വരും. എല്ലാ കൂട്ടിലും കണ്ടോ വെള്ളം വെച്ചിട്ടുണ്ട്. എല്ലായിടത്തും നമ്മൾ തീറ്റകൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലെന്താ വെച്ചെങ്കിൽ നമ്മൾ തീറ്റകൾ വല്ലാതെ പരമാവധി കാശാകാത്ത രീതിയിലാക്കുക. ഇങ്ങനത്തെ ഒരു സാധനം ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരു 150-200 രൂപയുടെ ഉള്ളിലുള്ളൂ. അവർ ഇതിൽ കാശിടാതെ നമുക്കിത് മുതലായി കിട്ടും. നല്ല പരിപാടിയാണ്. നമുക്ക് അസുഖങ്ങൾ കമ്മിയാകുക എന്നുള്ളതാണ്. വലിയൊരു പാത്രത്തിൽ 2-3 ദിവസത്തിൻ്റെ തീറ്റ ഇട്ട് കൊടുത്തിട്ട് നമ്മളവർക്ക് തിരിഞ്ഞ് നോക്കാത്തതിനേക്കാൾ നല്ലത് അവർക്ക് ആവശ്യമുള്ള ഇതിപ്പോൾ ഒരു 10 മണി വരെയൊക്കെയുള്ള തീറ്റ അവർ നന്നായിട്ട് അവരെ ആ താട നിറക്കും. എന്നിട്ട് അത് ദഹിച്ച് പോകണം. എല്ലാ കൂട്ടിലും കണ്ടോ അതിനനുസരിച്ചുള്ള തീറ്റകളാണ് ഉണ്ടാവുള്ളൂ. ദഹിച്ച് പോകണം. എന്നിട്ട് വൈകുന്നേരത്ത് വീണ്ടും നമ്മൾ ഇവർക്ക് വേറെ തീറ്റിട്ട് കൊടുക്കണം. അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. എല്ലാ കൂട്ടിലും നമ്മളിങ്ങനെ കെട്ടിയിട്ടുണ്ട്. ഇതാണ് നമ്മളെ കൂടിൻ്റെ ഉള്ളിലാണ് കോഴികൾ. ഇനി നമ്മളവിടെ തുറക്കാൻ പോവുകയാണ്. അവരാദ്യം പോണത് അവരെലമ്മക്കാണ് ആദ്യം പോണത്. അടുത്ത കൂട് തന്നെ ഓടി വരുന്നത് ഇലമുക്കാണ്. അവരങ്ങനെ കൊത്തി കഴിച്ചോളും. കണ്ടോ, അവർ തീറ്റ എടുക്കണേക്കായി മുന്നേ അവർ വരുന്നത് ഇലകൾക്കാണ്. കണ്ടോ, പുറത്ത് നമ്മൾ താറാവ് ഉണ്ട് കേട്ടോ. താറാവിൻ്റെ ഒരു വീഡിയോസ് നമ്മൾ ഇടുന്നതാണ്. അവരെ കുളിക്കാനുള്ള പാത്രമാണ്. ഇന്നിപ്പോൾ വെള്ളം വെക്കാൻ മറന്ന്. ഇതിൽ പൈപ്പിൽ വെള്ളം അവിടെ വരും. എന്തായാലും ഇതിൻ്റെ വീഡിയോസ് നമ്മൾ അടുത്ത് തന്നെ ഇടുന്നതാണ്. ഓരോ കൂട്ടിലും ഒരു 4-5 കോഴികളാക്കി അതിലൊരു പൂവനിടാണ്. അതിലെന്താ വെച്ചെങ്കിൽ പൂവന്മാർ നന്നായിട്ട് ക്രോസിങ്ങും കാര്യങ്ങളൊക്കെ നടക്കും. അപ്പോൾ നമുക്ക് മുട്ടോൽപാദനം കൂടുതൽ കിട്ടും.
കുറച്ച് സ്ഥലത്ത് നമ്മൾ കെട്ടി വെക്കുമ്പോൾ അവരെ വളച്ച് കെട്ടുമ്പോൾ ഒരു 2-3 പൂവനായി കഴിഞ്ഞാൽ അവർ കൊത്തു കൂടിയിട്ട് തൂഫാനാവും. അപ്പോൾ അതൊന്നും ഉണ്ടാകാതിരിക്കാനും നമ്മളെ കൃഷികളൊക്കെ നന്നായിട്ട് മുന്നോട്ട് പോകാനും ഒക്കെ വേണ്ടിയിട്ടാണ് ഈ പരിപാടി. അപ്പോൾ അങ്ങനെയൊക്കെ ചെറിയ ചെറിയ നുറുക്ക് വിദ്യകൾ നമ്മൾ ചെയ്യുക, നന്നായിട്ട് നമുക്ക് ഉഷാറായിട്ട് കോഴിക്കൃഷി കൊണ്ടുപോകാൻ പറ്റും. നാടൻ കോഴികൾ ലാഭമല്ല, ബുദ്ധിമുട്ടാണ് എന്ന് പറയുന്നവരോടാണ് ഞാനതൊരു 7 വർഷത്തോളമായി ഒരു പരിപാടി. എന്തായാലും ഒരു കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. എന്തായാലും ഇതിൻ്റെ കമൻറ്റും ഇതിലുള്ള കുറവുകളും ഇതിൽ ഉള്ള ബുദ്ധിമുട്ടുകളൊക്കെ എല്ലാവരും നമ്മളെ അറിയിക്കണം, കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. ഇത് ഞാൻ കൂടെ അവിടെ വെച്ചിട്ട് നേരെ മണ്ണിലോട്ടാണ് കോഴികളെ വിടുക കേട്ടോ. കണ്ടോ, അവരെ ചൂടും മണ്ണിൽ നിന്നുള്ള എല്ലാ പ്രശ്നങ്ങളും ഒക്കെ അവിടെ തീർക്കും. ഇടയ്ക്കൊക്കെ നമ്മൾ കൂടുകളൊക്കെ ഒന്ന് വൃത്തിയാക്കും. അപ്പോൾ അതുകൊണ്ടൊന്നൊരു പ്രശ്നം വരുന്നില്ല. നമ്മളെ കോഴികളും ഇവരൊക്കെ ഉഷാറാണ്. നമ്മൾ കോഴികൾക്ക് അസുഖം വരാത്ത രീതിയിലാണ് നമ്മൾ കണ്ടെത്തേണ്ടത്. അസുഖം വരാതിരിക്കലാണ് നമ്മളെ ഏറ്റവും വലിയൊരു ലാഭം കോഴിക്കൃഷിയിൽ. അസുഖം വന്ന് അവർക്ക് നമ്മൾ മരുന്നുകൾ കൊടുത്ത് പിന്നെ അവരെ നമ്മൾ രണ്ടാമത്തെ റിട്ടേൺ കൊണ്ടുവരുമ്പോഴത്തേന് നമ്മളൊരു സമയമാണ് പോയി കിട്ടും. അപ്പോൾ നമ്മൾ അസുഖം വരാതിരിക്കാനുള്ള വഴികൾ നമ്മൾ ആദ്യം കൊണ്ടുപോകാം. അത് ഞാൻ ചെയ്യുന്ന മാർഗം, ഒന്നാമത് തീറ്റകളിൽ നല്ല വൃത്തിയായിട്ട് കൊടുക്കുക, വെള്ളം നന്നായിട്ട് രാവിലെ മുതൽ വൈകുന്നേരം വരെ വെച്ച് കൊടുക്കുക, പച്ചവെള്ളം വെച്ച് കൊടുക്കുക. അതേപോലെ നമ്മളെ പച്ചമരുന്ന് ഇതേപോലെ വെറും പച്ചമരുന്ന്, നമ്മൾ വേറെ സപ്ലിമെൻറ്റുകളല്ല, നമ്മളുണ്ടാക്കുന്ന പച്ചമരുന്നുകളാണ്. ആ പച്ചമരുന്ന് ഞാൻ നമ്മളെ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. ആടുകൾക്ക് കൊടുക്കുന്നതും കോഴികൾക്ക് കൊടുക്കുന്നതായിട്ട് ആടുകളൊരു വീഡിയോസിൽ ഇട്ടിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ആ ലിങ്ക് അതിൽ കമൻറ്റ് ബോക്സിൽ വിടുന്നുണ്ട്. ഓക്കെ, എന്തായാലും അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ കോഴിക്കൃഷി ഉഷാറാക്കി കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ ഇനി ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത വീഡിയോ കാണാം. അസ്സലാമു അലൈക്കും.